welcome back Admishi lovers first time aanu ende channel like varunengile video kandittu ishtavaanengile like button click cheyyan marannavarudhu pinne iduvare ende channel subscribe cheythu support cheytha ellavarkkum oru baadu thank you appo nammal innathe video il kaanan povunnathu oru flipkart inde haul aanu adinu munpu naan ippittirikkunna dress mudiyokke aagich approach cheyittirikkundo illallo अब ड्रे अप्डेट या पेट इन इदर इंस्टग्राम स्टोर अयचे ना अच्छाटो इत अंटे लिंक या डिस्क्रिप्शन बॉक्स लिपस्टिक यानी नईक मद्रास कॉपी षेड भर नेडाटो और मीडियम टू डीप स्किन टोण ना अटी षेड एस्पेलि नामेपे ना के स्किन भर ब्यूटिफुल चेर कलर माल या वाचान पंडे वाचो मुति माल अब नमुक पेट वीडियो कड़कों पर इतवण या नोर्मली फ्लिपकार्ट वांग वैलिए प्रश्न वन या हॉल वीडियो नमें षूसी अब कटी ऐ षूस फूटवेयर अब कटी ऐ बटन क्लिक अब अल भरिष्टु अब या विचारी और कुर्ता कम ड्रेस हॉल अब या कुछ ड्रस ऑर्डर पक्षे या प्रतीक्ष विपरीत अब कुछ डिस्पॉइंटमेंट अद या पेट वाणी का अब नमुक पेट ड्रस ओके ड्रस इतर रोशिंग रोशिंग तौर रोशिंग ड्रस इन आद्य ड्रस इनिष्टर क्यों इत पर्पल पर पक्षे भयं भंगी पर्पलो भर एंपर डिफरेंट काइंड ऑफ पर्पल आद पर्पिट भर ब्यूटिफुल पर्पल एवं इवेड़ि कुं स्लीव कौ चीन स्लीव इवे रोशिंग अब इन नमुक विकसीपी ओके अब इन ड्रस इन वे ड्रस आ्रस याड डे ऑफ चुम्मा ट्रावल अब आ वीडियो ऐसी लाइव बटन क्लिक आ समत या अब या भर एक्सपेक्टेशन कूड़िया या वाचे पक्षे एंपन मेटीरियल भयंर इष्टपी पक्षे इत डिसअपॉइंटमेंट आने के लिए यान इन का ड्रस अत्र डिसअपॉइंटमेंट अल इतर 500 रुपीस वैलिए कुी पक्षे स्टिल या ड्रेन क्वालिटी इच्छी प्रतीक्ष अब या क्लोस क्लोस नोक इत या ब्रयोण मेन्शन ब्रयोण अल इतर कुछ चूडा चुनाव मेटीरियल चुनाव डिसअपॉइंटमेंट तौनी बाकी इष्टपु इत या वांगद स्मोल कमें वलियो नमक प्रश्न या लाइट डिम आ कम करंट कंप्लीट नाचुरल लाइट इवे वीट भर लाइट कुरवा अब अंतर प्रश्न उठो अब अदान ई फस्टर ड्रस इत या कूड़ा डिसअपॉइंटमेंट वह ड्रस इतर स्कर्ट टॉपानुट भर भंगिया पर्टिकुलर ड्रेन रेटिंग पशे या स्टिल ट्राई विचार वांगा फ्लोरल कौ या पदों पर जस्ट का इधर इन टॉप कौ भर वाइट फ्लोरल प्रिंटे कौ इवेड़ि भर बटरफ्लाई स्लीव आ ड्रस अल सोरी बल स्लीव ड्रस वेट टोटली ड्रस क्रॉप टॉप आष्टर क्यों वीनेक अब अगर टोटली नाइटिष्टू इतना इन स्कर्ट स्कर्ट पर इट कत्यम ना फ्लेवर्ड ना भंग स्कर्ट मेटीरियल प्रश्न तोटो अब इधर इन स्कर्ट कौ इन अत्यावश्यम ना अत्यावश्यम फ्लेवर्ड आ स्कर्ट कौ फ्रंटिल फ्रंटिल बैंड बैक इलास्टिक ओके इत या मीडियो
ഇനി എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഡിസപ്പോയിന്റ്മെന്റ് ആണ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മെറ്റീരിയൽ ആണ് ഭയങ്കര പൊട്ട ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 1000 രൂപയാണ് ഈ ഒരു ഡ്രസ്സിന്. അപ്പൊ 1000 രൂപയ്ക്ക് നമുക്ക് എന്തായാലും ഇത് ഒട്ടും വർത്ത് അല്ലാന്ന് എനിക്ക് തോന്നി. ഞാനിത് പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വണ്ണം വെച്ചിരിക്കായിരുന്നു, ഇപ്പൊ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നോർമലി ഞാൻ ലാർജ് ആയിരുന്നു വാങ്ങിച്ചോണ്ടിരുന്നത് തടിയുണ്ടായ സമയത്ത്. ഇപ്പൊ ഞാൻ എല്ലാം വാങ്ങിച്ചിരിക്കുന്നത് മീഡിയം ആണ്. പിന്നെ ആദ്യം കാണിച്ചത് മാത്രമാണ് സ്മോൾ എടുത്തതും. അപ്പൊ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത ഫിറ്റിംഗ് ആണ് ഇപ്പൊ മീഡിയം എന്ന് പറയുന്നത്. ബ്രസ്റ്റിന്റെ അവിടെ മാത്രം ചെറിയൊരു പൊടിക്ക് ഇതുണ്ട്. പക്ഷെ ഞാൻ നമ്മുടെ സൈസ് ചാർട്ട് ഉണ്ടല്ലോ അത് നോക്കിട്ട് തന്നെ വാങ്ങിച്ചത്. പക്ഷെ ഇതിന്റെ സൈസ് ചാർട്ട് ഇതിന്റെ നമ്മളുടെ ആ ഒരു എന്താണ് സൈസ് ചാർട്ട് കൊടുക്കുന്നതും ഇതിന്റെ അളവും തമ്മിൽ യാതൊരു ബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കിത് ഇവിടുന്നേ കയറുന്നുണ്ടായിരുന്നില്ല. എന്താ പറയുന്നത്, ബ്രസ്റ്റിന്റെ അവിടെ നിന്ന് താഴേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. അതാണ് സെക്കൻഡ് എനിക്ക് ഡിസപ്പോയിന്റ്മെന്റ് വന്ന ഫാക്ടർ. പിന്നെ ഇത് ഫ്ലിപ്കാർട്ട് അഷേർഡ് ഒന്നും ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഞാൻ വിചാരിച്ചു 1000 രൂപയാകുമ്പോൾ ഇത്രയും കൂടി ഒന്ന് ക്വാളിറ്റി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. സോ ഞാൻ ടോട്ടലി ഡിസപ്പോയിന്റഡ് ആണ്. മെറ്റീരിയൽ ഒരു സുഖമില്ല. എന്താ പറയണത്, നമുക്കിനി പിടിക്കുമ്പോൾ എന്തോ ഒരു ഇതുപോലെ തോന്നും. ഇത് ഒരിക്കലും എന്താണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്, ഇതൊരിക്കലും 1000 രൂപ കൊടുത്ത് വാങ്ങിക്കാനായിട്ട് ഒട്ടും വേർത്തല്ല എന്നാണ് ഈ ഒരു പെർട്ടിക്കുലർ ഡ്രസ്സ് എനിക്ക് തോന്നിയത്. ഓക്കെ, അപ്പൊ രണ്ട് കുറച്ച് ഡിസപ്പോയിന്റ്മെന്റ് ആരും പറഞ്ഞു, പക്ഷെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയ ഒരു ഡ്രസ്സാണിത്. ഇത് സൈസ് മീഡിയം ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് മീഡിയം ആണ്. പക്ഷെ നോർമലി മീഡിയം എന്ന് പറയുമ്പോൾ 90 സെന്റിമീറ്റർ വരും. ഇത് 86 സെന്റിമീറ്ററേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ബ്രസ്റ്റിനോട് കുറച്ച് ഒരു ടൈറ്റ് ആണ്. പക്ഷെ സ്റ്റിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വേസ്റ്റൊക്കെ ചെറിയതായിട്ട് നന്നായിട്ട് സിഞ്ച് ചെയ്തിരിക്കുന്ന പോലത്തെ വേസ്റ്റ് ആണിത്. പിന്നെ ഭയങ്കര നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതാണ് നല്ല ഭംഗിയുള്ള കളറും കൂടിയാണ് കേട്ടോ. ഇതാണ് ഈ ഒരു ഡ്രസ്സ്. ഇതിന്റെ ബാക്കും ഫ്രണ്ടും ഒരുപോലെയാണ്. ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ കൈ കണ്ടോ, ബെൽ സ്ലീവ് ആണ്. കയ്യിൽ ലൈനിങ് ഒന്നുമില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണിത്. പിന്നെ ഇവിടെ കണ്ടോ, കുഞ്ഞു വേസ്റ്റ് ഒക്കെ ആയിട്ട് നല്ല എന്താ പറയുക, നമ്മുടെ വേസ്റ്റ് നന്നായിട്ട് സിഞ്ച് ചെയ്തിരിക്കും. പിന്നെ താഴേക്ക് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണിത് കണ്ടോ. ഞാനിപ്പോൾ ഇട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഉള്ളില് ലൈനിങ്ങും ഉണ്ട്. മെറ്റീരിയൽ കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. നല്ല രസമുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പ് കാണാൻ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഗേളി, ഭയങ്കര ഫ്ലോറൽ ഗേളി, നല്ല രസമുള്ള ഒരു ഡ്രസ്സാണ് ഇത്. എനിക്ക് ടോട്ടലി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇത് ഞാൻ എങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന്, ഷേ, ഇതിട്ടിട്ട് ഞാൻ എങ്ങനെ ഇട്ടെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ 25K കുറേ നാളായി ഇൻസ്റ്റഗ്രാമിൽ 25K ആകുന്ന അപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു പിക്ക് എടുത്തിരുന്നു. അത് ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്കിനി അടുത്ത ഡ്രസ്സ് കാണാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത ഒരു സ്ലിപ്പ് ഡ്രസ്സാണ്. ഇത് എനിക്ക് എനിക്കൊരു മിക്സ്ഡ് ആണ്. ഇഷ്ടമായെന്ന് ചോദിച്ചാൽ ഇഷ്ടമായി, ഇഷ്ടമായില്ലെന്ന് ചോദിച്ചാൽ ഇഷ്ടമായില്ല. അങ്ങനത്തെ ഒരു ഇതാണ്. ഇതിൻ്റെ പ്രശ്നം എനിക്ക് മെറ്റീരിയൽ ആണ്. പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇട്ടിട്ടും നല്ലതാണ്. വേസ്റ്റിൻ്റെ അവിടെ എല്ലാം കൊണ്ടും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് യാ മീഡിയം ആണ് കേട്ടോ. ഇതാണ് ഡ്രസ്സ് കണ്ടോ, നല്ല ഭംഗിയുള്ള കളർ. ഈ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ, നിങ്ങൾ ഈ കാണുന്ന സെയിം കളർ തന്നെയാണ് നമ്മുടെ എന്താണ് ഫ്ലിപ്കാർട്ടിൽ ഇട്ടിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയണത്, ഇലയുടെ പ്രിന്റ്, ശരിക്കും ഒരു ട്രോപ്പിക്കൽ പ്രിന്റിന്റെ ഒരു വേരിയേഷൻ ആണിത്. പിന്നെ മെറ്റീരിയൽ കുഴപ്പമില്ല എന്നേ ഉള്ളൂ. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള നല്ലൊരു ഡ്രസ്സാണിത്. പിന്നെ സ്ലിപ്പാണ് കണ്ടോ, ഇങ്ങനത്തെ സ്ലിപ്പ് ഡ്രസ്സാണ് കണ്ടോ, ഇങ്ങനെ സ്ലിപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് ഉള്ളിൽ വേണമെങ്കിൽ എന്തെങ്കിലും ഇടാം, അല്ലെങ്കിൽ പുറത്ത് ജാക്കറ്റ് ആയിട്ട് ഇടാം. ഇതിന്റെ എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു, എക്സെപ്റ്റ് നമ്മുടെ ക്ലോത്ത്. എന്താണ്, ഇച്ചിരി കൂടി ഞാൻ വിചാരിച്ച നല്ലൊരു ക്ലോത്ത്. എനിക്ക് വേണമെങ്കിൽ ഈ 3 ഡ്രസ്സിന്റെയും ക്ലോത്ത് ഏകദേശം സെയിം തന്നെയാണ് എനിക്ക് തോന്നണു. ഇത് മെട്രോ ഫാഷൻ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി നല്ല എന്താ പറയുന്നത്, എനിക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ ക്ലോത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണോ വരണതെന്ന് ഞാൻ ആലോചിക്കുകയാണ് കേട്ടോ. കാരണം ഭയങ്കര ഒരു ചീപ്പ് മെറ്റീരിയൽ പോലെ എനിക്ക് ഈ 3, ഞാൻ നേരത്തെ പറഞ്ഞ 3 ഡ്രസ്സും എനിക്ക് തോന്നി. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിട്ടിട്ട് എങ്ങനെ ഇടുന്നത് നമുക്ക് പെടയുന്നു. ഇനി അടുത്തത് കാണാം.
കാണിക്കാൻ പോകുന്നത് ജൂണിപ്പറിന്റെയാണ് ജൂണിപ്പർ എൻ്റെ ഒരു ഫേവറേറ്റ് ബ്രാൻഡാണ് കേട്ടോ പക്ഷേ ഇത് ഞാൻ അൺഫോർച്ചുനേറ്റ്ലി മീഡിയമാണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത് എനിക്കറിയില്ല എങ്ങനെയാണ് ലാർജ് ആയി പോയതെന്ന് ലാർജ് ആണ് അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു ലൂസാണ് അപ്പോൾ എൻ്റെ ഇത്രയൊക്കെ നല്ല തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നും മീഡിയം കുഴപ്പമില്ലാതെ ഫിറ്റ് ആവും ഇച്ചിരി തടിയുള്ളവരാണെങ്കിൽ മേ ബി നിങ്ങൾക്ക് ലാർജ് പോവാം കേട്ടോ ഇപ്പോൾ ഒരു എൻ്റെ ഇത്രയും തടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മീഡിയം മതിയാവും ഇത് ബ്ലാക്ക് ആണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ് എന്നെ ബ്ലാക്ക് ഇഷ്ടപ്പെടാൻ പഠിപ്പിച്ചത് കണ്ടോ ഇതാണ് ഡ്രസ്സ് കണ്ടോ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് എനിക്ക് ടോട്ടലി നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ഭയങ്കര ഒരു എലഗൻസ് ഉള്ള ഒരു ഡ്രസ്സാണ് പക്ഷെ ഇച്ചിരി ഒന്ന് ബോഡിയിൽ ടൈറ്റായി നിൽക്കുകയാണെങ്കിലാണ് രസം കാണാൻ വേണ്ടിയിട്ട് ഓക്കെ ഇതുണ്ടോ ഇതിൽ ഫ്രണ്ടിൽ ഈ ഒരു സീക്വൻസ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് വേറെ എനിക്ക് കാര്യം ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബെൽറ്റാണ് കണ്ടോ ഇത് ബാക്കിലേക്ക് ആയിപ്പോയി കേട്ടോ ഇതുണ്ടോ ഈ ഒരു ബെൽറ്റ് ആണ് നല്ല ഭംഗിയുണ്ട് എന്താ പറഞ്ഞാൽ വേസ്റ്റ് നന്നായിട്ട് നമുക്ക് സീൻ ചെയ്ത് കെട്ടാൻ പറ്റും ഈ ഒരു ബെൽറ്റ് പിന്നെ മെറ്റീരിയൽ പറയാതിരിക്കാൻ വയ്യ അടിപൊളി മെറ്റീരിയൽ ആണ് നല്ല കോട്ടൺ ഡ്രൈ ഓൺ മിക്സ് ആണ് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് പിന്നെ കൈ 3/4 ആണ് കയ്യിൽ നമുക്ക് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കൈയാണിത് പിന്നെ കഴുത്ത് കുറച്ച് ക്ലോസ് നെക്ക് ആണ് ഇപ്പൊ എന്നെ പോലെ ഹെവി ബ്രസ്റ്റ് ഉള്ളവർക്ക് ഞാൻ ഒരിക്കലും ക്ലോസ് നെക്ക് റെക്കമെൻഡ് ചെയ്യില്ല പക്ഷെ ഇതിന്റെ ഒരു ഭംഗി കണ്ടിട്ടാണ് ഞാൻ ക്ലോസ് നെക്ക് എടുത്തത് അപ്പൊ ഇതെന്തായാലും ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാണ് കാരണം എനിക്ക് ഇതിന്റെ മീഡിയം എടുക്കണം സ്മോൾ ഇച്ചിരി ലൂസ് ആണ് ഇങ്ങനത്തെ ഡ്രസ്സുകൾ കുറച്ചൊന്ന് എന്താ പറയുക കുറച്ചും കൂടി ബോഡിയിൽ കുറച്ചും കൂടി കറക്റ്റ് ആയിട്ട് ഇരുന്നാലാണ് ഭംഗി അപ്പോൾ ഇതെനിക്ക് നല്ല ടോട്ടലി എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ ഇതിന്റെ എക്സ്ചേഞ്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇന്ന് നാളെ ഒരു പിക്ക് ചെയ്യാൻ വരും അപ്പോൾ ടോട്ടലി ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളൊന്ന് എന്താണ് നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു ബ്ലാക്ക് ഒക്കെ വാങ്ങിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിച്ചോളൂ കേട്ടോ നല്ല അടിപൊളി മെറ്റീരിയലാണ് ഭയങ്കര സോഫ്റ്റ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു പെർട്ടിക്കുലർ മെറ്റീരിയൽ പിന്നെ ജൂണിപ്പറിന്റെ ഈ ഒരു എന്താണ് ജൂണിപ്പറിന്റെ ഇത്രയും വിലക്കുറഞ്ഞ് കിട്ടുക ഭയങ്കര റെയർ ആണ് അപ്പോൾ ജൂണിപ്പർ എല്ലാം ഭയങ്കര അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കമ്പനിയാണ് കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഉണ്ടാവുക അപ്പോൾ ഇതെനിക്ക് ടോട്ടലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത് ഇട്ടിട്ടുണ്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഹോള് അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് എനിക്ക് ഡിസപ്പോയിൻമെൻറ്റ് വന്നു പക്ഷെ ഈ ഞാൻ കാണിച്ച ആ ഒരു റെയറിൻ്റെ ഡ്രസ്സും ഈ ഒരു ജൂണിപ്പറിൻ്റെ ഡ്രസ്സും അടിപൊളിയാണ് ബാക്കി മൂന്നിനാണ് കുറച്ച് എനിക്കൊരു പ്രശ്നം വന്നത് ഏറ്റവും പ്രശ്നം വന്നത് മറ്റേ വൈറ്റ് ആണ് അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് പോയി വാങ്ങിക്കാവുന്നതാണ് അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്ത വിധം അല്ലെങ്കിൽ ഞാൻ എടുത്ത ആ ഒരു എന്താ പറയുക ഹോൾ വീഡിയോ ചെയ്തതൊക്കെ ആ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ എന്താണ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഇനി നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുവരെ സ്റ്റേ ഹെൽത്തി ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ് ബൈ